ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒരുവിധം എല്ലാ വീടുകളിലും ഫ്രിഡ്ജ് ഉണ്ടാവും. ഫ്രിഡ്ജ് എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഹോം അപ്ലയൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഡെയിലി തന്നെ എത്ര തവണ ഇത് തുറന്ന് അടയ്ക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇതിന് ഒരു റെഗുലറായിട്ട് ക്ലീനിങ് ആവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഫ്രിഡ്ജിൻ്റെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാവുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള മെത്തേഡാണ് ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് കണ്ടു നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആകും തോന്നുന്നവരുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്ന ഈ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങിൽ ഒരു 2 ഡോർ ഫ്രിഡ്ജ് ആണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിന്റെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്വിച്ച് അങ്ങ് ഓഫ് ആക്കിയേക്കാം. നമ്മൾ പല പ്രാവശ്യം ഇത് തുറന്ന് അടയ്ക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം അതിന്റെ ഡോറ് തുറന്നൊക്കെ വെക്കാനൊക്കെ പോകുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ ഇതിലുള്ള എല്ലാ ഐറ്റംസും എടുത്തങ്ങ് മാറ്റണം. നമ്മളിവിടെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും മാറ്റി വാഷ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ ഫുഡ് ഐറ്റംസും എടുത്ത് മാറ്റുവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യുന്നത് റെഫ്രിജറേറ്റർ ഏരിയ ആണ്. റെഫ്രിജറേറ്റർ ഏരിയ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഫ്രീസർ ഏരിയയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിലുള്ള സാധനങ്ങൾ അത്രയും നേരവും തണുത്ത് തന്നെ അവിടെ ഇരുന്നോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു ഡീപ്പ് ക്ലീനിങ് മന്ത്ലി വൺസ് എങ്കിലും ചെയ്യണം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് സമയമൊന്നും കിട്ടാത്തത് കൊണ്ടൊക്കെ ഇതിങ്ങനെ നീണ്ടു പോവും. അപ്പോൾ നമ്മളിത് വൺസ് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഒരുപാട് എഫേർട്ടൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രിഡ്ജിൽ ആ ഒരു ലൈനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നോൺ സ്ലിപ്പബിൾ മാറ്റ് നമുക്ക് കിട്ടുമല്ലോ. അപ്പം ഞാൻ ഇതിലുള്ള ഈ ട്രേസും ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു നോൺ സ്ലിപ്പബിൾ മാറ്റും മാറ്റുവാണ്. അപ്പം ഇത് മാറ്റുമ്പോഴത്തേക്കിനും കാണാനായിട്ട് പറ്റും കൂടുതലും അഴുക്കൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു മാറ്റിലാണ് ഉള്ളത്, ആ ഒരു ട്രേയിലും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഒത്തിരിയായി ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടും അതേപോലെ തന്നെ നമ്മൾ ഒരു ഈ അടുത്തായിട്ട് ഫ്ലാറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറുകയൊക്കെ ചെയ്തത് കാരണം ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇവിടെ ഞാൻ ഇതിന്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു ആവശ്യം തന്നെ ഇല്ല. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതിനെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിനൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മളൊരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മൈക്രോഫൈബർ ക്ലോത്തും ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ വൈപ്പ് ചെയ്യാം. അങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് പിടിച്ചിരിക്കുന്നത് പോലത്തെ അഴുക്കൊന്നും ഇപ്പോൾ ഇതിലില്ല. ഇനി അതേപോലത്തെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളുടെ സ്പഞ്ചോ ഒക്കെ ഉപയോഗിച്ചിട്ട് ആക്കാം. പിന്നെ യാതൊരു കാരണവശാലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മളുടെ നൈഫ് ഒന്നും വെച്ചിട്ട് കുത്തി ഇളക്കാൻ നിൽക്കല്. അങ്ങനെ ആകുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിൽ മുറിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജ് തന്നെ ചീത്തയായി പോവും. അപ്പം ആ ഒരു നൈഫ് നമ്മളുടെ കത്തി ഉണ്ടല്ലോ അത് വെച്ചിട്ട് കുത്തുകയും ഇളക്കുകയും ഒന്നും ചെയ്യരുത്. ഇതേപോലെയുള്ള മൈക്രോഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് കളയാവുന്നതായിരിക്കും മിക്കവാറും എല്ലാ അഴുക്കും. ഏതെങ്കിലുമൊക്കെ നല്ല കട്ടിക്ക് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം അവിടെ ഈ ഒരു ലിക്വിഡോ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും കുറച്ചൊന്ന് അലുത്ത് വരും. അങ്ങനെയാകുമ്പോൾ എടുത്ത് മാറ്റാം. അതല്ലെങ്കിൽ സ്പഞ്ച് യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കിനും അതിനകത്ത് ആ ഒരു ഫാനിൻ്റെ ഏരിയയൊക്കെ ഉണ്ടല്ലോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, ഫാൻ അല്ലെങ്കിൽ അതിൽ എയർ വരുന്ന പോർഷൻ, വെന്റ്, അവിടെ ഒന്നും ഈ സ്പ്രേ അടിക്കേണ്ട. അവിടെ നമുക്ക് തുടച്ചങ്ങ് എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള വൈപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനുള്ളിലുള്ള ട്രേസ് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ പ്രിഫർ ചെയ്യുന്നത് തുടയ്ക്കുന്നതിനെക്കാട്ടിലും അതിനെ കഴുകിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ തുടയ്ക്കാനാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് നിന്ന് അഴിച്ചെടുത്ത് മാറ്റേണ്ട ആവശ്യമില്ലോ. എന്തായാലും നമ്മൾ അതിൽ നിന്ന് ഊരിയെടുത്ത് അപ്പോൾ ഇതിനെ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ ഇതിനൊന്ന് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് നമുക്ക് കഴുകാം. ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഒരു സ്പഞ്ച് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പഞ്ച് ഉപയോഗിക്കുമ്പോൾ അതിന് 2 പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെങ്കിലൊക്കെ പൊയ്ക്കോളും. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ വാഷ് ചെയ്തിട്ട് അതിനൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈനേഴ്സ് ഇല്ലേ, പ്ലാസ്റ്റിക് ലൈനേഴ്സ്, അപ്പം അതും ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതിനകത്തായിരിക്കും ശരിക്കും പറഞ്ഞാൽ കൂടുതലും അഴുക്കുള്ളത്. നമുക്ക് കാണാനായിട്ട് പറ്റും ഈ കറിയൊക്കെ വീണിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഈ വെജിറ്റബിൾ ട്രേ ഞാൻ ഈ സിങ്കിൽ വെച്ച് ക്ലീൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു നല്ലതുപോലെ വെള്ളം വരുന്ന പൈപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് വാഷ്റൂമിൽ വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കാരണം സിങ്കിൽ വെക്കുമ്പോൾ അത്ര ഒരു സ്പേസ് കിട്ടുന്നില്ല. അപ്പം നമ്മൾ പൈപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് കുറച്ചും കൂടെ സ്പേസ് ഉള്ളിടത്ത് വെക്കുമ്പോൾ മാത്രമേ ഉള്ളത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പം ബാത്ത് ടബൊക്കെ ഉണ്ടാവത്തില്ലേ, അപ്പം അവിടെ വെച്ചിട്ട് ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കാണെങ്കിൽ പുറത്തൊന്നും മുറ്റത്തൊന്നും നമുക്കിതുപോലെ പൈപ്പൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇനി നമുക്ക് ആ ഒരു സാധനങ്ങളൊക്കെ തിരിച്ചു വെക്കാം. അപ്പം ഞാൻ വെജിറ്റബിൾ ട്രേയിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെജിറ്റബിൾസും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ തന്നെ വെക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് വെക്കുമ്പോഴത്തേക്കിനും ഇപ്പോൾ ചെയ്യുന്നത് അതൊന്ന് വൈപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഓൾറെഡി ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് വെജിറ്റബിൾസും വെക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന മൈക്രോഫൈബർ ക്ലോത്ത് കൊണ്ട് തുടച്ചിട്ടൊന്ന് വെക്കുന്നുണ്ട് ആസ് ഓഫ് നൗ. അങ്ങനെ ആകുമ്പോഴത്തേക്കിനും ഈ പച്ചക്കറികളിലൊക്കെ ഉണ്ടാവും ഒരു മണ്ണൊക്കെ ഉണ്ടല്ലോ, ഇത് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു വെജിറ്റബിൾ ട്രേയിലേക്ക് വീഴാതിരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടാണ്, അഴുക്കാവുന്നതിൻ്റെ സമയം കുറച്ചും കൂടി കൂട്ടാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ആ ഒരു ഡോറിലുണ്ടായിരുന്ന ട്രേസും ഒക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് ആ ഡോറിലെ ട്രേയിലേക്ക് സാധനങ്ങൾ തിരിച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് വെക്കാം. പലതരത്തിലുള്ള സോസും കളറും ഒക്കെ ഉണ്ട്. അപ്പോൾ താഴത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമ്മൾ എടുത്തതെല്ലാം തിരിച്ച് അതേപോലെ വെച്ചു ക്ലീൻ ചെയ്തതിന് ശേഷം. അതേപോലെ ഫുഡ് ഐറ്റംസും ഒക്കെ തിരിച്ച് വെച്ചതിന് ശേഷം ആണ് നമ്മൾ ഫ്രീസർ ഏരിയയിലേക്ക് മാറുന്നത്. ഫ്രീസർ ഏരിയയിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് മാറ്റുവാണ്. അപ്പോൾ ഫ്രീസറിൻ്റെ ആ ഒരു ഡോറിലും ഞാൻ അത്യാവശ്യം മസാലാസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേനും കാണാനായിട്ട് പറ്റും നല്ലതുപോലെ അവിടെ ഈ പൗഡേഴ്സൊക്കെ വീണിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സൊല്യൂഷനാണ് ഇവിടെയും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കിനും ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വെന്റിലും എയർ വരുന്ന ആ ഒരു പോർഷനിലും ഒന്നും തന്നെ ഈ ഒരു സ്പ്രേ ചെയ്യാതിരിക്കാനായിട്ട് നോക്കിയാൽ മതി. അവിടെയൊക്കെ നമുക്ക് ഈ ഒരു മൈക്രോഫൈബർ ക്ലോത്ത് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഫുൾ വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വെച്ചിട്ടുള്ള ഒരു ട്രേ ഉണ്ടല്ലോ, അതിനെയും നേരത്തെ നമ്മൾ താഴത്തെ പോർഷനിലേക്ക് വേണ്ടി ചെയ്തതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുവേ. അതിന് വെള്ളത്തിൽ വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിനകത്താണ് കൂടുതലും അഴുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു ലൈനേഴ്സ് ഇതുവരെയും ഫ്രീസറിൻ്റെ ഡോറിൽ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് നല്ലതുപോലെ ഈ പൊടികളും മസാലയൊക്കെ വീഴുന്നുണ്ടെന്ന്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനും കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാനത് തിരിച്ചു വെച്ചപ്പോഴത്തേക്കും അതിലേക്ക് നമ്മളുടെ ഒരു നോൺ സ്ലിപ്പബിൾ മാറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുത്തേക്കുവാണ് ചെയ്തിട്ടുള്ളത്. ഫ്രീസറിലേക്കും നമ്മൾ സാധനങ്ങൾ തിരിച്ചു വയ്ക്കുമ്പോൾ ഈ പൊടികളായിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് വെക്കാം. അപ്പം അതെല്ലാം ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിലുള്ള ഡോറിലുള്ള ആ ഒരു റബ്ബർ ഉണ്ടല്ലോ, ആ റബ്ബറിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കുറേ നാളിങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തിരിക്കുമ്പോഴത്തേനും അവിടെ ശരിക്കും പറഞ്ഞാൽ അത് മാറാത്ത രീതിയിലുള്ള കറുത്ത പാടുകളും ഉണ്ടാവാറുണ്ട്. അപ്പം അതൊന്ന് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബഡ്സ് യൂസ് ചെയ്യാം. ബഡ്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് വെള്ളം അതിലെ കൂടെ നല്ലതുപോലെ വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൊടി അതിൽ നിന്ന് വരുന്നത് കാണാനായിട്ട് പറ്റും. ഈ ഒരു റബ്ബറിൻ്റെ പോർഷൻ നമുക്ക് ഈ ബഡ്സ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനാണെങ്കിൽ അത് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓർക്കുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ആയിട്ട് ചെയ്തു കൊടുക്കാം. അപ്പോൾ അവിടെ ചില സമയങ്ങളിൽ അതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉള്ളത് കാരണം ഈ ചെറിയ ഇൻസെക്ട്സും പ്രാണിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കൂട് കെട്ടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അവിടെ കൂടെ സ്പേസ് ഉണ്ടായി വരുമ്പോഴത്തേക്കിനും നമ്മളൊരു ഫ്രിഡ്ജ് കുറേ നാൾ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കിനും കാണാനായിട്ട് പറ്റും ചെറുതായിട്ട് ഈ റബ്ബർ ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ നിന്ന് ഇളകും. ആ ഇളകുന്ന സ്ഥലത്തുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ കൂടെ ഈ പ്രാണികൾക്ക് ഉള്ളിൽ കയറാനായിട്ട് പറ്റും. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കിനും ഉള്ളിലെ ഭാഗത്തെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പുറത്ത് ഭാഗം കൂടെ ക്ലീൻ ചെയ്യണം. ഹൈറ്റ് ഉള്ളതാണെങ്കിൽ ഒരു സ്റ്റൂളോ ചെയറോ ഇട്ടിട്ട് തന്നെ വേണം ഇതിന്റെ മുകളിലേക്ക് ഒന്ന് എത്താനായിട്ട്. അവിടെ നമുക്കിത് ഈ ഒരു സെയിം ലിക്വിഡ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് സ്പഞ്ച് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പം അവിടെ നല്ലതുപോലെ പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും കാലങ്ങളായിട്ടുള്ളത്. അപ്പം അതും ഒന്ന് ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ ഫ്രിഡ്ജിന്റെ സൈഡും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജിൻ്റെ ഒരു കംപ്ലീറ്റ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നോക്കിയാൽ നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നതും കണ്ടിട്ടുണ്ടായിരുന്നതായിട്ടുള്ള പൊടിയോ അഴുക്കോ ഒന്നും തന്നെ കാണാനായിട്ട് പറ്റത്തില്ല. ശരിക്കും പ്രിഫർ ചെയ്യുന്നത് നമ്മൾ വൺസ് ഇൻ എ മന്തെങ്കിലും ചെയ്യണം എന്നാണ്. പക്ഷെങ്കിൽ പല സമയങ്ങളിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു സമയം ഇടാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു വൺസ് ഇൻ 2 months എങ്കിലും ഇതേപോലെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇനി അതല്ല അതിന് വേണ്ടിയിട്ട് സമയം എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് നമ്മൾ ഈ വീഴുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം മാത്രമായിട്ടാണെങ്കിലും ക്ലീൻ ചെയ്ത് പോയാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്തുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒത്തിരി ഹെൽപ്ഫുൾ ആകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം അറിയാനായിട്ട് ഞാനിവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കും. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് സ്റ്റേ സേഫ്.